ഇവിടുത്തെ വല്യമ്മയില്ലേ? നിങ്ങളാരാ? നിന്റെ തള്ള, പോയി വിളിക്കട. എന്നെ മനസ്സിലാവോ എന്തോ, കാക്കാത്തി അമ്മ എന്ന് എന്നെ എല്ലാരും വിളിക്കും. കാക്കാത്തി അമ്മ വരൂ, ഇരിക്കൂ. കാക്കാത്തി, നിന്റെ സൽക്കാരം സ്വീകരിക്കാനല്ല ഞാൻ ഇവിടെ വന്നത്. നിനക്ക് കാഴ്ച കിട്ടിയെന്ന് ഞാൻ കേട്ടു. നീ ഇപ്പൊ വലിയ പാട്ടുകാരിയാണെന്നും കേട്ടു. നിനക്ക് ഒരുപാട് പണമുണ്ട്, അതിനൊക്കെ അഹംഭാവം ഉണ്ടെന്നും കേട്ടു. അപ്പൊ പിന്നെ നിന്നെ ഒന്ന് കാണണമല്ലോ. കാണാതെ ഈ കാക്കാത്തിയമ്മ എങ്ങനെ വിശ്വസിക്കും? കാക്കാത്തിയമ്മ മേലിലങ്ങനെ വിളിച്ചു പോരും. പണ്ട് അമ്പലത്തിന്റെ മുമ്പിൽ ഒരു പൊട്ടി പൂക്കാരി പെണ്ണുണ്ടായിരുന്നു. അവളെന്നെ കാക്കാത്തിയമ്മയെന്ന് വിളിച്ചിരുന്നു. അന്ന് ഞാൻ വിളി കേട്ടിരുന്നു. ഇന്ന് ആ സ്ഥാനത്ത് നിന്നെ പോലൊരു നന്ദിയില്ലാത്ത നായ് വിളിച്ചാലേ ആ മുഖത്ത് നോക്കി ഞാൻ ആട്ടും. എന്നെ എന്തോ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അതേടി, എന്റെ ധാരണകൾ മുഴുവനും തെറ്റിപ്പോയി. നീ ഒരു പാവമാണെന്ന് ഞാൻ വിചാരിച്ചു, തെറ്റിപ്പോയി. ഒരു നല്ല മനസ്സുള്ളവളാണെന്ന് വിചാരിച്ചു, തെറ്റിപ്പോയി. സ്നേഹിക്കാൻ അറിയാവുന്നവളാണെന്ന് വിചാരിച്ചു, അവിടെയും തെറ്റിപ്പോയി. നിന്റെ കണ്ണിന് കാഴ്ച കിട്ടിയെന്ന് എല്ലാരും പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചു, സന്തോഷിച്ചു. അവിടെയും എനിക്ക് തെറ്റുപറ്റിപ്പോയി. നീ ഇപ്പോഴാണ് കുരുടിയായത്, പൊട്ടിയായത്. നിന്നെ സ്നേഹിച്ചവരെയും സഹായിച്ചവരെയും കാണാൻ, കണ്ടാലും തിരിച്ചറിയാൻ നിന്റെ കണ്ണിന് കാഴ്ചയില്ല. കാക്കാത്തിയമ്മ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. മനസ്സിലാവില്ലടി, നിനക്ക് മനസ്സിലായാലും നിനക്ക് മനസ്സിലായാലും നീ നടിക്കും. നിനക്ക് ഈ കണ്ണും കാഴ്ചയും പ്രതാപവും ഒക്കെ ഉണ്ടാക്കി തന്ന ആ പാവം ചക്കരം കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ല അല്ലേ? നിന്റെ മുമ്പിൽ അവൻ കരഞ്ഞു വിളിച്ചിട്ടും നിനക്ക് അവന് മനസ്സിലായില്ല അല്ലേടി? നിന്റെ അന്തസ്സിന് ചേർന്നതാവില്ലല്ലോ അത്. എന്താ എന്താ പ്രശ്നം, എന്താ നിങ്ങൾക്ക് കാര്യം? അല്ല, പരിവാരങ്ങൾ മുഴുവനും ഉണ്ടല്ലോ ഇവിടെ തിന്ന് മുടിക്കാൻ. കാക്കാത്തിമ്മ ഞാൻ പറയുന്നൊന്ന് കേൾക്കൂ. ഇനി എനിക്കൊന്നും കേൾക്കണ്ട, എല്ലാം നേരിക്കണ്ടല്ലോ. മതി, സമാധാനമായി. ആരെയൊക്കെ നീ മറന്നാലും അവനെ നീ മറക്കരുത്. നിന്റെ ശ്രീകുട്ടൻ, ഞങ്ങളുടെ തെരുവിലെ ഞങ്ങളുടെ പൂക്കാരി പെണ്ണ് മണിമാളികയിൽ എത്തിക്കണ്ടതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്. പക്ഷെ മറക്കല്ലു മോളെ, കഴിഞ്ഞതൊന്നും മറക്കല്ല. മര്യാദയ്ക്ക് നിങ്ങൾ ഇറങ്ങി പോകുന്നതോ? ഞാൻ ചവിട്ടി പോണതിന് മുമ്പ് എനിക്ക് ഒന്നുകൂടെ പറയാനുണ്ട്. നിനക്ക് ഇനിയും തെരുവിൽ ഇറങ്ങരുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതുപോലുള്ള പട്ടികളോടെ വളർത്തരുത്. കാക്കാത്തിയമ്മേ, ഹലോ, രാമേട്ടനല്ലേ? ശ്രീകുട്ടാ, നീ എന്തോന്നും ഉണ്ടാത്ത. എന്താ അത്? നീ കുടിച്ചിട്ടുണ്ടോ? ഞാൻ കുടിച്ചു കാക്കാത്തിയമ്മ. എനിക്ക് ആരുമില്ല, എനിക്ക് ഈ ലോകത്ത് ആരുമില്ല. എല്ലാം എന്റെ വിധിയാണ്. കാക്കാത്തിയമ്മയ്ക്കറിയോ, ഈ തെരുവ് വന്ന ശേഷമാണ് ഞാൻ ഒന്ന് മനസ്സ് തുറന്ന് ചിരിച്ചത്. ശാലിനിയെ കണ്ട ശേഷമാണ് എന്നെ ഇഷ്ടപ്പെടാൻ ആരെങ്കിലും ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചത്. എനിക്ക് തെറ്റുപറ്റിപ്പോയി. അവള് വലിയ ആളായ പിന്നെ എന്നെ മറന്നുപോയി. കാക്കാത്തിയമ്മ എന്നെ അറിയാമെന്ന് പറയുന്ന പോലും അവൾക്ക് നാണക്കേടാണ്. എനിക്ക് കരയാനാ തോന്നിയത്. കരയായിരിക്കാനാ ഞാൻ കള്ളു കുടിച്ചു. ഞാൻ പോവാണ്. എനിക്കറിയില്ല. പക്ഷെ എന്റെ ചിക്കുവിനെ ഞാൻ കണ്ട ഈ തെരുവില് ഇനി എനിക്ക് ജീവിക്കാൻ പറ്റൂല. ഈ തെരുവ് കാണുമ്പോഴെല്ലാം എനിക്ക് അവളെ കുറിച്ച് ഓർമ്മ വരും. ഞാൻ പോവാണ് കാക്കാത്തിയമ്മ. എല്ലാം മറക്കാൻ വേണ്ടി എവിടെയെങ്കിലും ഞാൻ പോവാണ്. ഞാൻ ഇനി വരില്ല, ഒരിക്കലും വരില്ല, ഒരിക്കലും വരില്ല. കാക്കാത്തിയമ്മയ്ക്ക് എന്നെ ഓർമ്മയുണ്ട്? അന്ന് ശ്രീ എന്നൊരാളെ കുറിച്ച് അന്വേഷിച്ചതായി ഓർമ്മയുണ്ടോ? ഇപ്പൊ ഓർമ്മയുണ്ട്. അത് ശാലിനി പറഞ്ഞയച്ചിട്ടായിരുന്നു. അന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞു അങ്ങനെ ഒരാളെ നിങ്ങൾക്കറിയില്ല. നിങ്ങൾ അന്വേഷിച്ചത് ഒരു ഏലക്കാ മൊരാളിയെ കുറിച്ചായിരുന്നില്ലേ?
കണ്ണു കാണാത്ത ഈ പെൺകുട്ടിയോട് ശ്രീകുട്ടൻ അഭിനയിച്ച ഒരു വേഷമായിരുന്നു വേലയ്ക്കാമൂലാലിയുടെ. കലയായിട്ടോ കാര്യമായിട്ടോ അതൊന്നും എനിക്കറിയില്ല, പക്ഷേ ആ കള്ളമാണ് ഈ തെറ്റിദ്ധാരണകളെല്ലാം ഉണ്ടാക്കി വെച്ചത്. അയ്യോ, ഇതൊന്നും എനിക്കറിഞ്ഞൂടായിരുന്നു. ആർക്കും ഒന്നും അറിയില്ല, ആരും മനഃപൂർവ്വം ഒന്നും ചെയ്തതുമല്ല, പക്ഷേ സംഭവിക്കേണ്ടതെല്ലാം സംഭവിക്കുകയും ചെയ്തു. മോളെ, ഞാൻ ഒരുപാട് തേടി കാക്കത്തിയമ്മേ, ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരാളെ ഒരാൾക്കൂട്ടത്തിൽ ഞാൻ എങ്ങനെയാ തിരിച്ചറിയാ? ഇനി ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഞങ്ങൾ വന്നത് ശ്രീകുട്ടൻ എവിടെയുണ്ടെന്ന് അറിയാനാണ്, അവനെ വിളിച്ചുകൊണ്ട് പോകാനാണ്. കലങ്ങിയതൊക്കെ ഒന്ന് തെളിച്ചെടുക്കണ്ടേ? ശ്രീകുട്ടൻ, ശ്രീകുട്ടൻ എവിടെ പോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി തിരിച്ചു വരില്ലെന്ന് മാത്രം പറഞ്ഞു. എവിടെയുണ്ടെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാം. ഡോണ്ട് ബി സിലി, കം ഓൺ.